നമസ്കാരം. കൂട്ടക്ഷരങ്ങളുടെ മറ്റൊരു ലൈവ് പരിപാടിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയൊക്കെയാണല്ലോ. ഈ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ പണ്ട് മുതലേ ഒരു സന്തോഷം തോന്നുന്ന ദിവസമാണല്ലേ. സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നാളെ കഴിഞ്ഞൊക്കെ ഇനി സ്കൂളിൽ പോകണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. ജോലി ചെയ്യുമ്പം ഇനിയൊരു 2 ദിവസം ജോലിക്കൊന്നും പോകണ്ട, അങ്ങനെയുള്ള പല പല സന്തോഷങ്ങളുള്ളൊരു ദിവസമാണല്ലോ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച പുരാണം മതിയാക്കാം. അപ്പോൾ നമുക്ക് ഇന്നലത്തെ പോലെ ഒരക്ഷരത്തിൽ തുടങ്ങുന്ന മലയാളം പാട്ടുകൾ പാടാം. 3 മിനിറ്റിൽ സാധിക്കുന്നിടത്തോളം പാട്ടുകൾ ഞാൻ പാടാൻ ശ്രമിക്കാം. നിങ്ങളും കമൻറ്റുകളിലൂടെ അറിയിക്കുക. അതിനു മുമ്പായി ഇന്നലെ കമൻറ്റുകൾ ചെയ്തവർക്കെല്ലാം ഒത്തിരി നന്ദി. പറ്റുന്നിടത്തോളം റിപ്ലൈ ചെയ്തിട്ടുണ്ട് കമൻറ്റുകൾക്ക്. ആർക്കെങ്കിലും റിപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ വിഷമിക്കരുത്, ഇന്ന് വീണ്ടും കമൻറ്റുകൾ ഇടുക. സത്യത്തിൽ ഇന്നലെ ആയിൽ തുടങ്ങുന്ന കുറേ പാട്ടുകൾ കണ്ടപ്പോഴാണ് എത്ര മനോഹരമായ ഗാനങ്ങളാണ് ഉള്ളത് എന്ന് തോന്നിയത്. അതുപോലെ തന്നെ ഇന്നും നമുക്ക് നോക്കാം. മലയാളം എന്നതിൻ്റെ ആദ്യത്തെ അക്ഷരം തന്നെയാണ് മാ. മലയാള സിനിമയിലെ മനോഹരമായ മായിൽ തുടങ്ങുന്ന ഗാനങ്ങൾ പാടാം. നിങ്ങളും കമൻറ്റ് ബോക്സിൽ ആക്റ്റീവായി നിൽക്കുക. ഞാൻ ടൈമർ ഒന്ന് ഓൺ ചെയ്തോട്ടെ. 3 മിനിറ്റ് സമയത്തിനുള്ളിൽ എത്ര പാട്ട് പാടാൻ പറ്റുമെന്ന് നോക്കാം. നിങ്ങളും കമൻറ്റ് ചെയ്യുക. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു ഗാനം. മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം. മനോഹരിനിൻ മനോരഥത്തിൽ മെല്ലെ മെല്ലെ മുഖപടം തെല്ലുതുക്കി, മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി, മഞ്ഞക്കുറി മുണ്ട് ചുറ്റി, മേലെ പൂമല താഴെ തേനല കാറ്റിവാ, മഞ്ഞുകാലം നോൽക്കും കുഞ്ഞു പൂവിൻ കാതിൽ കാറ്റുമൂളും പാട്ടിൻ പേരെന്ത്? മഞ്ഞിൻ്റെ ചിറകുള്ള വെള്ളരിപ്രാവേ, മൗനം സ്വരമായി എൻ പൊൻവീണയിൽ. മിഴിയറിയാതെ വന്നു നീ മിഴിയൂ ഞാനിൽ, മിഴിയിലെന്തേ മിന്നി കണ്ണിൽ മോഹതുഷാരം. മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ കാണും കല്യാണം. മാനത്തെ വെള്ളിത്തേരിൽ പൂരം കാണാൻ പോകും പുതിരാ പെണ്ണേ, മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ, മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, മാണിക്യ വീണയുമായി മനസ്സിൻ്റെ താമരപ്പും. മലയാറ്റൂർ മലഞ്ചെരുവിലെ പൊന്മാനി, പെരിയാറ്റിൽ മീൻ പിടിക്കും പൊന്മാനി, മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, മിഴിയോരം നനഞ്ഞൊഴുകും, മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ, മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ, മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ വന്നു പീലി വീശിയാടിടുന്നുമോ, തെയ്യം തെയ്യം മഞ്ചാടിക്കുന്നിൽ. നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുന്നു. 3 മിനിറ്റ് കഴിഞ്ഞു. എത്ര പാട്ട് പാടിയെന്ന് അറിയില്ല, നോക്കാം. കമൻറ്റുകളൊന്ന് നോക്കാവേ.
കുറേ പേര് കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. കുറേയധികം പാട്ടുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ത്വയ്യിബ് പറയുന്നു, മറക്കൊടയാൽ മുഖം മറയ്ക്കും മാനല്ല. നല്ല പാട്ടാണ്. പവിത്ര പറയുന്നു, മലയാളി പെണ്ണെ നിന്റെ മനസ്സ്. ഈ ഫേസ്ബുക്ക് എന്തോ കാരണം കൊണ്ട് എന്നെ എല്ലാ കമൻറ്റും കാണിക്കുന്നില്ല. ഒരു സെക്കൻഡ് ഞാനതൊന്ന് ഓപ്പൺ ചെയ്തോട്ടെ. പവിത്ര തന്നെ പറഞ്ഞിരിക്കുന്നു, മായാമയൂരം. ത്വയ്യിബ് പറഞ്ഞിരിക്കുന്നു, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി. മനോഹരമായ പാട്ടാണല്ലേ. ദിവ്യ ശ്രീകുമാർ പറയുന്നു, മൂവന്തി താഴ്വരയിൽ ബിന്ദുരുകും. ജൂല വി ഗോപാൽ പറയുന്നു, മഞ്ഞൾ പ്രസാദവും. ഇത് ഞാൻ പാടിയില്ലേ? പാടിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പവിത്ര പറയുന്നു, മാരിവില്ലിൻ ഗോപുരങ്ങൾ. ത്വയ്യിബ് പറയുന്നു, മന്ദാരച്ചിപ്പുണ്ടോ. അത് ഞാൻ പാടി. ദിവ്യ മിനുങ്ങും മിന്ന മിനുങ്ങി, ഒപ്പം സിനിമയിലെ പാട്ട്. മാലിയും മാറോടണഞ്ഞു. ചിത്രയുടെ ഒരു മനോഹരമായ പാട്ട് ദിവ്യ ശ്രീകുമാർ പറയുന്നു, മൗന സരോവരമാകെയുണർന്നു. മഞ്ഞു പെയ്യുന്ന ത്രിയിൽ. സാബിറ പറഞ്ഞിരിക്കുന്നു, മാംഗല്യം തന്തു ഞാനേ. പവിത്ര പറഞ്ഞിരിക്കുന്നു. പിന്നെ ധാരാളം കമൻറ്റുകൾ വരുന്നുണ്ട്. മനോഹരമായൊരു പാട്ടാണ്. ത്വയ്യിബ് കടങ്ങോട് പറഞ്ഞിരിക്കുന്നത്, മനസ്സിൻ മടിയിലെ മാന്തളിരേ മയങ്ങോ മണിക്കുരുന്നേ. മാനത്തെ വെള്ളിത്തേര് എന്ന സിനിമയിലെ പാട്ടാണ്. എസ് ജാനകി പാടിയതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നല്ല പാട്ടാണ്. സിന്ധു ഭാരതി പറയുന്നു, മോഹം കൊണ്ടു ഞാൻ ദൂരെയായതോ. ശ്രീജ അജിത്ത് പറയുന്നു, മഞ്ഞിൻ്റെ ചിറകുള്ള വെള്ളരിപ്രാവേ. ഇത് ഞാൻ പാടിയിരുന്നു എന്നാണ് എനിക്ക് ഓർമ്മ. മുർഷിദ പർവീൻ, മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോകഭാവം. ആളുകൾ ഇനിയും കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പാട്ടുകളുള്ള അക്ഷരമാണോ അമ്മ? ഞാൻ തന്നെ മറന്നുപോയി. എത്രയോ നല്ല പാട്ടുകളുണ്ട്. മോലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി. തമിഴ് പാട്ടുകൾ വരെ ആളുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. മലരെ മൗനമ. ആശ റോസ് ശൈലി പറയുന്നു, മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ. ദിവ്യ എസ് മേനോൻ, മേഘം പൂത്തു തുടങ്ങി മോഹം പെയ്തു തുടങ്ങി. ഈ പാട്ട് ഞാൻ പാടിയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഓക്കെ, ഒത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്. എല്ലാം കൂടെ പാടാതിരുന്ന ഒത്തിരി സമയമാകും. മന്ദാരച്ചിപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ മാലിയം മാറോടണഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊരുക്കി. അത് പറഞ്ഞിരിക്കുന്നത് മുർഷിദയാണ്. അത് ഞാൻ പാടിയിരുന്നു. പിന്നെ അശ്വതി വി ആർ പറയുന്നു, മേലെ വിണ്ണിൻ മുറ്റത്താരോ. അത് ഏതാണ് പാട്ട്? എനിക്ക് ട്യൂൺ പെട്ടെന്ന് കിട്ടണില്ല കേട്ടോ, സോറി അശ്വതി.
മറന്നുവോ നീ സഖി. പവിത്രമണി പറയുന്നു ദിവ്യാസ് മേനൻ മേലെ വീട്ടിലെ വെണ്ണിലാവേ. ഇതൊന്നും എനിക്കിപ്പോൾ പെട്ടെന്ന് കിട്ടുന്നില്ല, പാടാനായിട്ട്. പെട്ടെന്ന് ഓർക്കുന്ന പാട്ടുകൾ. നിങ്ങളോട് വേറൊരു കാര്യം ചോദിക്കണമെന്ന് ഞാൻ ഓർത്തു. ഞാൻ അവസാനം 3 മിനിറ്റിൻ്റെ അവസാനം തീരാറായി പാടിയ 3 പാട്ടുകളാണ്. മഞ്ചാടിക്കുന്നിൽ ആ പാട്ട്, പിന്നെ മിഴിയൂരം നനഞ്ഞൊരു മാലകളി അത്, പിന്നെ മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ മഞ്ചാടിക്കുന്നിൽ. ഈ 3 പാട്ടുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ 3 പാട്ടും ഒരു സിനിമയിലെ പാട്ടാണ്. ഏത് സിനിമയാണെന്ന് ആരെങ്കിലും പെട്ടെന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? വേഗം വേണം. ക്ലൂ വേണമെങ്കിൽ ഞാൻ തരാം. ഒരു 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 എന്താ പറയണ്ടേ, മലയാള സിനിമയിൽ ഒരു സൂപ്പർ നായകനെയും സൂപ്പർ വില്ലനെയും സൂപ്പർ സംവിധായകനെയും ഒരു മികച്ച ഗാനരചയിതാവിനെയും കൊണ്ടുവന്ന സിനിമയിലെ പാട്ടാണ് ഈ 3ഉം. ദിവ്യ, ശ്രീകുമാർ, പവിത്ര ഉണ്ണി എല്ലാവരും കറക്റ്റ് ആൻസർ പറയുന്നുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ശരിയാണ്. ഈ സിനിമയിൽ കൂടി ജെറി അമൽദേവിന്റെ പാട്ടുകളാണ് ഇതൊക്കെ, വളരെ മനോഹരമായ പാട്ടുകൾ. ഈ സിനിമയിൽ കൂടി സൂപ്പർ വില്ലനായി കടന്നു വന്ന് ഇന്നത്തെ സൂപ്പർ താരമായ നമ്മുടെ സ്വന്തം ആരാണ് പറയൂ? മായിലാണ് ആ നടന്റെയും പേര് തുടങ്ങുന്നത്. അതെ, മോഹൻലാലിന്റെ ആദ്യം മോഹൻലാൽ വില്ലനായിട്ട് വന്ന സിനിമയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അതിലെ പാട്ടുകളാണ് ആ 3 പാട്ടും. എല്ലാം മായിൽ തന്നെ തുടങ്ങുന്നത് അല്ലേ? എന്തൊരു കോയിൻസിഡൻസ്. ഇനിയും പാട്ടുകൾ വരുന്നുണ്ട് മായിൽ. മാടപ്രാവീവാ ഒരു കൂടുകൂട്ടാൻ വാ. മുർഷിദയാണ് ആ പാട്ട് പറഞ്ഞിരിക്കുന്നത്. മുർഷിദ തന്നെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പാട്ട് മേലെ പൂമല താഴെ തീനല കാറ്റിവാ. അത് സിനിമയുടെ പേര് കമലഹാസനും സറീന വഹാബും അഭിനയിച്ച സിനിമയുടെ പേരെന്താ ഞാൻ പെട്ടെന്ന് മറന്നുപോയി. സലിൽ ചൗധരിയുടെ ഈണമാണ്, മനോഹരമായ പാട്ടാണ്. ആ സിനിമയിൽ തന്നെ മറ്റു പല പാട്ടുകളും, സന്ധ്യ കണ്ണീരിതന്തി, അതൊക്കെ നല്ല ഭംഗിയുള്ള പാട്ടുകളാണ്. എനിക്ക് സോറി കേട്ടോ, എനിക്ക് എല്ലാം കമൻറ്റുകളും വായിക്കാൻ പറ്റുന്നില്ല. നിറയെ കമൻറ്റുകൾ വരുന്നുണ്ട്. കമൻറ്റുകൾ ഇടുന്നവർക്കെല്ലാം നന്ദി. മദനോത്സവം, ഞാൻ മുമ്പേ പറഞ്ഞ സിനിമയുടെ പേര് ദിവ്യ എസ് മേനോൻ പറയുന്നുണ്ട്. മദനോത്സവം എന്ന സിനിമയിലെ പാട്ടായിരുന്നു അത്. കമലഹാസനും സറീന വഹാബും അഭിനയിച്ച മേലെ പൂമല എന്നുള്ള പാട്ട്. മുർഷിദ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പാട്ട്, ഇത് ക്ഷണക്കത്ത് സിനിമയിലെ പാട്ടാണ്. മംഗളങ്ങളരുളും മഴനീർപ്പിനാക്കളേ. വായിൽ പിന്നെയും ഇഷ്ടം പോലെ പാട്ടുകളുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള ഒത്തിരി പാട്ടുകൾ വായിലുണ്ടെന്ന് തോന്നുന്നു. മധുരം ജീവാമൃതബിന്ദു ഹൃദയം ലയബിന്ദു മിഴിയിലെന്തീ മിന്നി കണ്ണിൽ മോഹതുഷാരം മായപ്പൊന്മാനി നിന്നെ കണ്ടു ഞാൻ. പവിത്രയാണ് അത് പറഞ്ഞിരിക്കുന്നത്. മുർഷിദ പറയുന്നു മനോഹരി നിൻ മനോരഥത്തിൽ. നിഖിൽ തമ്പി പറഞ്ഞിരിക്കുന്നു മൗനം സ്വരമായി ഈ പൊൻവീണയിൽ. ഇത് ഞാൻ ആദ്യം പാടിയിരുന്നു, അതുപോലെ മൗനസരോവരവും ആദ്യം പാടിയതാണ്. നിഖിൽ തമ്പി പറഞ്ഞിരിക്കുന്ന അടുത്ത പാട്ട് മയിലായി പറന്നു വാ മയിൽപ്പീലി കുന്നിലെ പാട്ടാണ്. മംഗളങ്ങൾ അരുളും ആശാറോസ് ഷൈജുവും പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാർ പറയുന്നു ഞാനാണ് പറഞ്ഞത്, മുർഷിദ അല്ലാന്ന്. മുർഷിദയും പറഞ്ഞിട്ടുണ്ട് മുകളിൽ. ഒരേ ആൾക്കാർ തന്നെ, പലരും തന്നെ ഒരേ പാട്ട് പറഞ്ഞിട്ടുണ്ട്. മിഴിയോരം നിറഞ്ഞൊഴുകും ശോഭ നാരായണ ശർമ്മ പറഞ്ഞിരിക്കുന്നത്, അത് ഓൾറെഡി ഞാൻ പാടിയതാണ്. നിഖിൽ തമ്പി പറയുന്നു മാനത്തെ വെള്ളിത്തേരിൽ, അതും പാടിയതാണ്.
അപ്പോൾ നിങ്ങൾ ഇനിയും തുടർന്നും കമൻറ്റുകൾ ചെയ്യുക. മായിലുള്ള മനോഹരമായ ഒത്തിരി പാട്ടുകളുണ്ട്, അതെല്ലാം പാടുക. ഈ പാട്ട് ഞാൻ പാടിയായിരുന്നോ? ഇല്ലെങ്കിൽ അതുകൂടെ പാടാം, കാരണം മലയാളത്തിലെ അനശ്വര ഗാനമാണ്. സലിൽ ചൗധരിയുടെ ഗാനം, ചെമ്മീൻ എന്ന സിനിമയിലും മന്നാടെ പാടിയത്. മാനസമൈനി വരൂ മധുരം നുള്ളി തരൂ. അപ്പോൾ നാളെ ഇതേ സമയത്ത് വേറൊരക്ഷരവുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.